ഹേയ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നും ബാംഗ്ലൂരേക്ക് ഇറങ്ങുമ്പോൾ എപ്പോഴും മഴയായിരിക്കും കേട്ടോ. ഇന്നും പതിവ് തെറ്റിക്കാതെ മഴ രാവിലെ മുതലേ തിമിർത്ത് പെയ്യാണ്. അങ്ങനെ ഞങ്ങൾ ഇരിട്ടി വഴിയൊക്കെ പോകുന്ന സമയത്ത് ഇപ്പോൾ റംബൂട്ടാൻ്റെ സീസണാണല്ലോ, അപ്പോൾ മഴയൊക്കെ നനഞ്ഞൊരു ചേട്ടൻ റംബൂട്ടാൻ വെക്കുന്നുണ്ടായിരുന്നു. ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് റംബൂട്ടാനും വാങ്ങി ഞങ്ങൾ അങ്ങനെ യാത്ര തുടർന്നു. ഈ കൊറോണ വൈറസ് പോലെ ഇരിക്കുന്ന ഈ റംബൂട്ടാൻ ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതും കൊറോണ കാലത്താണ് കേട്ടോ. ഞങ്ങൾ ഹോസ്റ്റലൊക്കെ വെക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എറണാകുളത്ത് പോയപ്പോൾ ഇതുപോലെ റോഡ് സൈഡിൽ നിന്ന് വാങ്ങിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ റംബൂട്ടാനൊക്കെ തിന്നുകൊണ്ട് മാക്കൂട്ട ചുരം വഴി ഞങ്ങൾ തിരിച്ചു വീണ്ടും ബാംഗ്ലൂരേക്ക്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.